ഓം ശ്രീ സായിരാം. ഭഗവാന്റെ എത്രയോ മഹിമകൾ നാം കേട്ടു, കണ്ടു, അനുഭവിച്ചു. ഒരു പ്രശ്നമുണ്ടായാൽ എനിക്ക് വഴി കാണിക്കണേ എന്നൊക്കെ നാം പ്രാർത്ഥിക്കുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ആഗ്രഹം എന്താണോ, ചിന്ത എന്താണോ, അതുപോലെ സ്വാമി അനുഗ്രഹിക്കണമെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ നാം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അത് നടത്തിത്തരേണ്ടത് സ്വാമിയുടെ ചുമതലയാണ്. അത് നടന്നു കിട്ടിയാൽ നമുക്ക് സന്തോഷമായി. കാര്യങ്ങൾ മറിച്ചായാൽ, തടസ്സമുണ്ടായാൽ അതൃപ്തിയായി, ചിലപ്പോൾ സംശയവുമായി, ചില സമയം അകലവുമായി സ്വാമിയായിട്ട്. ഒരിക്കൽ ഒരു ഭക്തകുടുംബം തങ്ങളുടെ മകളുടെ വിവാഹകാര്യം അറിയിക്കാൻ പർത്തിയിലെത്തി. അവർ മകൾക്കായി കണ്ടെത്തിയ വരൻ സുന്ദരനാണ്, ധനികനാണ്, പഠിപ്പുള്ളവനാണ്, ഉയർന്ന പദവിയിലിരിക്കുന്നവനാണ്, കുലീനനുമാണ്. ഇത്രയും പൂർണ്ണമായ ഒരു ആലോചന വളരെ വിരളമായേ ആർക്കും കിട്ടൂ. അവർ ഭഗവാനോട് അതിയായ സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കേൾപ്പിച്ചു. പക്ഷേ സ്വാമി മറുപടിയൊന്നും പറഞ്ഞില്ല. മാത്രമല്ല, അവരുടെ ഉത്സാഹവും വാക്കുകളും സ്വാമി കാര്യമായി ഗണിച്ചതുമില്ല. അവർക്ക് മനഃപ്രയാസമായി, അവർ തിരിച്ചുപോയി. അതോടെ പർത്തിക്കീഴേക്കുള്ള യാത്രയും ഇല്ലാതെയായി. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞു കാണും. അപ്പോൾ അവരൊരു വാർത്ത അറിഞ്ഞു. അവർ ആലോചിച്ച് ഉറപ്പിക്കാൻ തീരുമാനിച്ചിരുന്ന ആ പയ്യൻ മരിച്ചുപോയി. പൊടുന്നനെ ഉണ്ടായ ഏതൊരു രോഗമായിരുന്നു കാരണം. ആ യുവാവിന് തനിക്ക് രോഗമുള്ളവരും അറിയുകയും ഇല്ലായിരുന്നു. വാർത്ത കേട്ട് ആ ഭക്തകുടുംബം വല്ലാതെയായി. വിവാഹം കഴിഞ്ഞിരുന്നുവെങ്കിൽ തങ്ങളുടെ മകളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന സ്ഥിതി ഓർത്തപ്പോൾ അവർ തളർന്നുപോയി. കുറ്റബോധത്തോടെ, താങ്ങാനാവാത്ത ദുഃഖത്തോടെ അവർ ഉടൻ പർത്തിയിലെത്തി. സ്വാമി അവരെ കണ്ട് ഉടനെ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി അല്ലേ? ആ യുവാവ് അല്പായുസായിരുന്നു. അതാണ് ഞാൻ അന്ന് മിണ്ടാതിരുന്നത്. ചിന്തിക്കുക, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ചിലപ്പോൾ ഫലം കിട്ടാൻ താമസിച്ചേക്കാം. അത് ഭഗവാൻ നമ്മെ അവഗണിച്ചതല്ല, തക്ക സമയത്തിനായി ആ മഹാപ്രഭു കാരുണ്യനിധി കാത്തിരിക്കുകയാണ്. ഈ സത്യം നമുക്ക് മനസ്സിലുറപ്പിക്കണം. അതിന് നമുക്ക് കഴിയട്ടെ. ജയ് സായിരാം. ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യസായി ബാബാജി കി ജയ്.